ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു റീസ് മാജിക് ടേസ്റ്റ്. അപ്പോൾ ഇന്നില്ലേ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ മൈ ലൈഫ്. അപ്പം ബേബി ഒന്നിച്ചിട്ടുള്ള എൻ്റെ ഒരു ദിവസത്തിൻ്റെ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു റെസിപ്പി വീഡിയോയും കൂടി ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ കേക്കാണ്. അപ്പോൾ കണ്ണൂർ ഇതിനെ കേക്ക് എന്നും കേക്കപ്പം എന്നെല്ലാം പറയും. അപ്പോൾ നമ്മൾ ഇതിനെ കേക്ക് എന്ന് കേട്ടോ പറയാം. ഇത് ഒരു മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പൊടിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ 5 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 5 മുട്ടേൻ്റെ അകത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ അത് തേച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ 1 കപ്പാണ് എടുത്തിന് പഞ്ചസാര പൊടിച്ചത്, അത് തേച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചത് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് അപ്പക്കാരം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിനി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഞ്ചസാരയിൽ ഇട്ട് നല്ലോണം ഒന്ന് അലിയുന്ന വരെ നല്ലോണം വിസ്ക് വെച്ചിട്ട് അല്ലെങ്കിൽ വേണമെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് തരിയില്ല റവ, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതും കൂടി ഞാൻ നല്ലോണം ഇട്ടൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് മൈദ ഇട്ടിട്ട് ഇത് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നില്ല അതുപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ മൈദക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അത് ടൈറ്റ് ആകുന്നവരെ ചേർത്തിട്ട് കുഴച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് ഇട്ടിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴക്കുന്നതിന് മുന്നേ ഇതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ ഡാൽഡ ഇട്ട് കൊടുക്കണം. ഡാൽഡ എന്തിനാണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ക്രിസ്പി ആയിട്ട് വേണ്ട, കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്താൽ മതി, ഇത് ഓപ്ഷനിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂണ് ഡാൽഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 25 ഗ്രാം അത്രയാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരു 3 ടേബിൾ സ്പൂണ് നമ്മൾ നെയ്യില്ലേ അതും കൂടി ചേർക്കണം കേട്ടോ അതിൻ്റെ അകത്തേക്ക്. ആ നെയ്യ് ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ ആവശ്യത്തിന് മൈദ ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്താൽ മതി. ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് ആകാൻ പറ്റില്ല, കുറച്ച് സോഫ്റ്റായിട്ട് വേണം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. കണ്ടാൽ ഇതുപോലെയാണ് ഉണ്ടാവേണ്ടത്, വൃത്തിയെടുക്കാൻ കഴിയണം. അപ്പോൾ ഇനി ഇതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യണം, എന്നാലേ നല്ലൊരു പെർഫെക്ഷൻ കിട്ടും ഇതിന് കേട്ടോ. 2 മണിക്കൂറെങ്കിലും എന്തായാലും വെക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ 2 മണിക്കൂർ ഒന്ന് അടച്ച് വെക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഇനി ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയിട്ടെടുക്കണം. പരത്തിയെടുക്കുക എന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല, ഇതിന് വേഗം കഴിയും. നമ്മൾ സാധാരണ ഇങ്ങനെ അതാക്കിയിട്ട് പരത്തുന്ന പോലെ ഒന്നും പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെ ആക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ബോളാക്കിയിട്ട് എടുക്കാം, മാവ് ഇങ്ങനെ ബോളാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ നീളത്തിൽ നമ്മളെ കൈമിൽ വെച്ചിട്ട് പരത്താം. എന്നിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. കണ്ട ഇങ്ങനെ നീളത്തിൽ, നല്ല നീളത്തിൽ ഉരുട്ടിയിട്ട് ഇതേപോലെ എടുക്കാം. ഇതേപോലെ ഉരുട്ടിയെടുത്ത ഈ സാധനത്തിന് ഞാൻ ഉണ്ടല്ലോ നമ്മൾ ചപ്പാത്തി കോലില്ലേ അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമർത്തി പരത്താൻ പാടില്ല, കാരണം ഇത് കുറച്ച് നല്ല തടിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എത്ര തിക്നെസ് ഉണ്ടെന്ന് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. എന്താ ഞാൻ കാണിച്ചു തരാം. ഇത്രയും തടിയുണ്ട് കേട്ടോ ഇതിന്, ഇത്രയും തിക്നെസ് ഇതിനുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും എല്ലാം ഇതേപോലെ തന്നെ പരത്തിയിട്ടെടുക്കണം കേട്ടോ. ഇനി പരത്തിയിട്ടെടുത്ത് ഇതിന് നല്ല ഓയിൽ ചൂടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം പൊരിച്ചെടുക്കണം. അപ്പം ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, എന്നാലേ എല്ലാ ഭാഗത്തും നല്ലോണം ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ കളറ് മാറുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇങ്ങനെ മറിച്ചിടുക തിരിച്ചിടുക അങ്ങനെയെല്ലാം ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഇതെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ, ഒരു പണിയൊന്നുമില്ല, വേഗം ആവും ചെയ്യും. നമ്മൾ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും, നമ്മളാക്കിയ ക്വാണ്ടിറ്റിയെല്ലാം കുറേ ഉണ്ടാവുകയും ചെയ്യും. ഒരു മാസം സ്റ്റോർ ചെയ്യാനും കഴിയും കേട്ടോ. അപ്പം നമ്മളെ റെസിപ്പി കഴിഞ്ഞാൽ നമ്മളെ വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ ഒരു ഡേ ഇൻ മൈ ലൈഫാണ് കേട്ടോ. എൻ്റെ ബേബി ആയതിന് ശേഷമുള്ള ഒരു ഡേ ഇൻ മൈ ലൈഫാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പം രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം രാവിലെ എണീച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ ഡയപ്പർ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാത്രി ഇട്ടതല്ലേ, അപ്പോൾ രാവിലെ ഞാനത് മാറ്റി കൊടുക്കലാണ്. അപ്പോൾ രാവിലെ ഞാൻ എണീച്ച് കഴിഞ്ഞാൽ വാഷബിൾ ഡയപ്പറാണ് യൂസ് ചെയ്യൽ. പക്ഷേ ഇന്ന് ഞാൻ ഡിസ്പോസിബിൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പം സാധാരണ രാത്രി മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കലുള്ളൂ, പകൽ ഫുള്ള് വാഷബിളാണ് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ആദ്യം ഞാൻ ഇതാണ് ചെയ്യൽ, ഡയപ്പർ കഴിച്ചിട്ട് എല്ലാം കഴുകി കൊടുത്ത് വൃത്തിയാക്കിയിട്ട് പിന്നെ അത് മാറ്റിയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പം രാവിലത്തെ പണിയെല്ലാം കഴിയുന്ന വരെ രാവിലെ റെയ്യാണ് പിടിക്കുന്നുണ്ടാകുക, മോനെ പിടിക്കുക. അപ്പോൾ മോനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ്, അപ്പോഴേ എൻ്റെ പണിയെല്ലാം നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം കളിക്കും, പിന്നെ ഓൻ ഉറങ്ങും കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങിക്കോളും. അപ്പോൾ അതുവരെ ഇങ്ങനെ കുറച്ച് സമയം കളിക്കും. രാവിലെ ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ എണീച്ചിട്ട് വരും. പിന്നെ റെയ് പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും കുറച്ച് സമയം ഉറങ്ങും. ഇപ്പോൾ റെയ് രാവിലെ 7 മണിക്ക് പോകും കേട്ടോ. 7 മണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് സമയം ഉറങ്ങും. അപ്പോൾ ഞാൻ ഓനെ ഉറക്കിയിട്ട് ഞാനും കുറച്ച് സമയം ഉറങ്ങും. പിന്നെ ഞാൻ എണീച്ച് വരുന്ന സമയത്ത് തന്നെ ഓനും എണീക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോൾ എണീക്കുന്നത് അന്നേരം തന്നെ മോനും എണീച്ചിട്ട് ഒപ്പരം വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എണീക്കുമ്പോഴേക്ക് എണീച്ചിട്ട് എല്ലാം മടക്കി വെക്കുകയെല്ലാം ചെയ്യുമ്പോഴേക്കും ഇതാ ഓനും എണീച്ചിട്ടുണ്ട്. ഇനി ഇവനെ അപ്പുറം ഇത്താതൻ്റെ അടുത്ത് ആരത്തെങ്കിലും ആക്കിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും പണിയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ലീവുള്ള ആയതുകൊണ്ട് കുട്ടികളെല്ലാം ഉണ്ട് ഇതിനെ നോക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത്താതമാരെ പണിയെല്ലാം കഴിയുന്നവരെ ഞാൻ ഇങ്ങനെ കാത്തു കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓനെ എടുത്തിട്ട് നടക്കണം. അപ്പോൾ ഇവിടെ ഇത്താതാൻ്റെ അടുത്ത് ഇവിടെ ബെഡിൽ കൊണ്ടുപോയിട്ട് കിടത്തി കഴിഞ്ഞാൽ ഓൻ കളിച്ചോളും. അപ്പോൾ എല്ലാവരും കുട്ടികളെല്ലാം ഉള്ളതുകൊണ്ട് അനങ്ങാണ്ട് കളിച്ചോളും. ഓനിക്കിടെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്താതൻ്റെ മക്കളെല്ലാം ഉണ്ടെന്ന് കളിപ്പിക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് എൻ്റെ പണിയെല്ലാം തീർക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം എന്താ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ്റെ തുണിയെല്ലാം കഴുകിയിടാനുണ്ടാവുമല്ലോ, നമ്മൾ വാഷബിൾ ഡയപ്പറെല്ലാം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന തുണിയെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പം അതും പിന്നെ ഡ്രസ്സും എല്ലാം കഴുകിയിടാനുണ്ടാവും. അപ്പോൾ അതെല്ലാമാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഡയപ്പറെല്ലാം നമുക്ക് ഉണങ്ങി കിട്ടുകയും വേണ്ടേ അടുത്തത് മാറ്റാനാകുമ്പോഴേക്ക്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ആ പണിയാണ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വീടിൻ്റെ ഉള്ളിലെല്ലാം ക്ലീൻ ചെയ്യലും പണിയെല്ലാം ചെയ്യൽ. അപ്പം അടിച്ചു വാരലും തുടക്കലെല്ലാം അത് കഴിഞ്ഞിട്ടാണ് ചെയ്യൽ. ആ ക്ലീൻ ചെയ്യുന്ന സമയം കഴിയുമ്പോഴേക്കും പിന്നെ ഓനപ്പരിക്കൽ കരയാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ കരയാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ വേഗം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പം നെയ്പ്പത്തലേനും ഉണ്ടാക്കിയേട്ടോ. നെയ്പ്പത്തലും പിന്നെ ബീഫിൻ്റെ ബിരിയാണിൻ്റെ മസാല ഉണ്ടല്ലോ, അപ്പോൾ അത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പം ഈ മസാല കുറച്ച് അധികമാക്കിയിട്ട് അവിടെ എടുത്ത് വെക്കും, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും അതിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഇതാ ഓന് കരച്ചിലെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അപ്പോൾ ഉറങ്ങാനേനു കരഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ തൊട്ടിലിട്ടിട്ട് ഉറങ്ങിയാലും കുറച്ച് സമയം ഉറങ്ങുള്ളൂ കേട്ടോ. ആദ്യം ഉറങ്ങുന്ന പോലെ ഒന്നും ഇപ്പോൾ ഉറങ്ങുന്നില്ല. ആദ്യം നല്ലോണം ഉറങ്ങിയിരുന്നു, ഇപ്പോൾ കുറച്ച് സമയം ഉറങ്ങുള്ളൂ. അപ്പോൾ ഉറങ്ങുന്ന സമയം ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാനവിടെ തൊട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ആ സമയം കൊണ്ട് എനിക്ക് കുറച്ച് പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ തീർക്കലാണ്. അപ്പം വെളുത്തുള്ളി തൊലിച്ച് വെക്കലുണ്ടായിരുന്നു ഞാൻ. ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഞാൻ ഇങ്ങനെ 1 കിലോയിൽ ഒന്നിച്ച് മേടിച്ചിട്ട് തൊളിച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് വെക്കും. അപ്പോൾ ഇത് എളുപ്പത്തിൽ തൊളിക്കാനുള്ള ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഭയങ്കര ഈസിയാണ്, വേഗം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിപ്പം കാണുന്നില്ല, ഞാൻ ചെയ്യുന്നതെന്ന് കാണുന്നില്ല, വേഗം തൊളിച്ചിട്ട് എടുക്കുന്ന കാണുന്നില്ലേ. അപ്പോൾ അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് തൊളിച്ചിട്ട് പകുതി ആകുമ്പോഴേക്ക് തന്നെ പിന്നെ മോനെ എണീച്ച്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സമയം ഉറങ്ങുള്ളൂ, ഒരുപാട് സമയമൊന്നും ഉറങ്ങില്ല. അപ്പം ഇനി ഓനിക്ക് കുളിക്കാനുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ പിന്നെ കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല. അപ്പോൾ എന്താ ആട്ടിയിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ഓനെ എടുക്കുക തന്നെ വേണം അതിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ അങ്ങനെ മോനെ അതിൻ്റെ അകത്തുനിന്ന് എടുക്കുന്നതാണ് കേട്ടോ. ഇനി ഒന്ന് കുളിപ്പിക്കണം. അപ്പം ആദ്യം കുളിപ്പിച്ചിട്ടാണ് ഉറക്കൽ, പക്ഷേ കരഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ആദ്യം തന്നെ വേഗം തന്നെ ഉറക്കിനേനും. ഇനി ഉറങ്ങി എണീച്ചിട്ട് കുളിപ്പിക്കാമെന്ന് വെച്ചിട്ടേനു. അപ്പോൾ ഉറങ്ങി എണീച്ച് ഇനി കുളിപ്പിക്കണം. അപ്പോൾ ഇനി ഇവനെ എടുത്തിട്ട് വേണം എനിക്ക് ബാക്കിയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി കുളിപ്പിക്കാനുള്ള വെള്ളമെല്ലാം വെക്കണം. അപ്പോൾ വെള്ളം ചൂടാകുമ്പോഴേക്ക് ഞാൻ ബാക്കിയെല്ലാം തീർത്ത് അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ വാഷബിൾ ഡയപ്പർ തന്നെയാണ് യൂസ് ചെയ്യൽ. പകൽ മൊത്തം വാഷബിൾ ഡയപ്പറാണ് യൂസ് ചെയ്യൽ. അപ്പം അതിട്ട് കൊടുക്കും. പിന്നെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പിന്നെ രാത്രി മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, നമ്മുടെ ഡിസ്പോസിബിൾ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്ത് ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കുന്നതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഇങ്ങനെ കളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് സമയം ഞാനും മോനും ഒപ്പരം ഇങ്ങനെ കളിപ്പിക്കും, ഓനിങ്ങനെ കളിപ്പിക്കും. അപ്പോൾ അങ്ങനെല്ലാം ആക്കുന്നതാണ് കേട്ടോ. ഇനി ഇവനെ ഞാൻ കുറച്ച് സമയം കളിപ്പിക്കാൻ വേണ്ടിയിട്ട് തൊട്ടിൽ കിടത്തു വരും. നമ്മൾ ഈ തൊട്ടിലുണ്ടല്ലോ, ഈ തൊട്ടിൽ ഇവന് ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് നല്ലോണം കളിക്കുള്ളൂ. ബെഡിൽ അങ്ങനെ കളിക്കാൻ നിൽക്കില്ല. ബെഡിൽ കിടത്തി കഴിഞ്ഞാൽ വേഗം കരി കൂട്ടാം.
അപ്പോൾ ഇതിൽ കിടത്തിയിട്ട് താത്താൻ്റെ മോനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനകത്ത് കിടത്തിയിട്ട് ആ ടോയ് അതിൻ്റെ അകത്ത് ഇങ്ങനെ കെട്ടിക്കൊടുത്തതിന് അവൻ അത് തട്ടി കളിച്ചോളും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ റഷ്യൻ ഹണി കേക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആ പണിയെടുക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര തേനിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും എൻ്റെ സ്വന്തമായിട്ടുള്ള റെസിപ്പി എന്തായാലും ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ച്. ഇനിയിപ്പം വൈകുന്നേരത്തേക്കുള്ള പണിയെല്ലാമാണ്. അപ്പം മീൻകറി വെക്കുന്നതാണ് കേട്ടോ. രാത്രിത്തേക്ക് മീൻ മുളകിട്ട കറിയാണ് വെക്കുന്നത്. അപ്പോൾ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മോനെ ഞാൻ താത്തൻ്റെ മക്കളെല്ലാം ഉണ്ടായിരുന്നു, അപ്പോൾ അവരടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഈ പണിയെല്ലാം ചെയ്യുന്നത്. അവരുള്ളതുകൊണ്ട് എൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ താത്തൻ്റെ മോള് ഓനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കളിപ്പിക്കുന്നതുകൊണ്ട് എൻ്റെ പണിയെല്ലാം ഇങ്ങനെ നടന്നു പോകുന്നതെന്ന് മാത്രം. അല്ലെങ്കിൽ ഞാൻ ഇവരെയും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടി വരും. പിന്നെ രാത്രിയിൽ മീൻ പൊരിക്കാനും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചെയ്തിട്ടുണ്ട്. രാത്രിത്തേക്ക് പിന്നെ ഞാൻ വീറ്റ് പൊറോട്ടയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ ഇത് ഹാഫ് ബോയിൽഡ് പൊറോട്ടയാണ്, നമ്മൾ പാക്കറ്റ് വാങ്ങിച്ചതാണ്. അപ്പം വീറ്റ് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് റെയ് വന്നിട്ടുണ്ടാവും. റെയ് വന്നിട്ട് മോനുമായിട്ട് കുറച്ചത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, കളിപ്പിച്ചിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഇതിൻ്റെ തിരക്കായതുകൊണ്ട്. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുക കേട്ടോ. അപ്പം പൊറോട്ട എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ രണ്ടാളും ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഞാൻ മോനെ എടുത്ത് വെക്കും. അപ്പോൾ ഇവർ രണ്ടാളും കഴിക്കും. ഇവർ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കും. അപ്പോൾ മോനെ എടുക്കാൻ ഒരാൾ വേണമല്ലോ, കിടക്കില്ല. ചില സമയത്ത് ഇവനെ തൊട്ടിൽ കിടത്തിയിട്ടാണ് നമ്മൾ അടുത്ത് കിടത്തും, ടേബിളിൻ്റെ അടുത്ത് കിടത്തിയിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ കരച്ചിലായതുകൊണ്ട് അന്ന് കിടത്തിയില്ലേനു കേട്ടോ. ഇനിയിപ്പം രാത്രിയിലേക്കുള്ള ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാം മാറ്റി ഡിസ്പോസിബിൾ ഡയപ്പറെല്ലാം ഇട്ട് കൊടുക്കും രാത്രി. എന്നിട്ട് പിന്നെ ഇപ്പോൾ തണുപ്പല്ലല്ലേ, അപ്പോൾ അതുകൊണ്ട് റോംബറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എല്ലാ തണുപ്പില്ലാത്ത സമയത്തൊന്നും ഞാനങ്ങനെ ഇട്ട് കൊടുക്കില്ല. തണുപ്പ് ഉണ്ടാകുമ്പോൾ മാത്രമേ റോംബർ ഇട്ട് കൊടുക്കുള്ളൂ. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള മോൻ്റെ കൂടെയുള്ള ഒരു ഡേ ഇൻ മൈ ലൈഫ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.